ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ നമ്മൾ ഹാൻഡ് ഫീഡിങ് ചിക്കനെ കുറിച്ചിട്ടാണ്. ഹാൻഡ് ഫീഡിങ് ചിക്കൻ എങ്ങനെ ഹാൻഡ് ഫീഡ് ചെയ്യാം, എന്തൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. നമ്മൾ ഹാൻഡ് ഫീഡ് ചെയ്ത് വളർത്തുകയാണെങ്കിൽ നമ്മളോട് നല്ല ടേംഡ് ആയിരിക്കും. നമ്മൾ കളിപ്പിക്കാൻ പറ്റും, നമുക്ക് തുളത്ത് വെക്കാം. അങ്ങനെ ടേംഡ് ആയിട്ടുള്ള ഒരു ബാഡാക്കി നമുക്ക് മാറ്റാൻ പറ്റും. സോ അതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത്. സോ ഹാൻഡ് ഫീഡിങ് ഇപ്പം എന്തൊക്കെ ശ്രദ്ധിക്കണം, എങ്ങനെയൊക്കെ വേണം എന്നുള്ളതിന്റെ ഡീറ്റെയിൽഡ് വീഡിയോയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ശ്രദ്ധിക്കേണ്ടത് ചൂടുവെള്ളം വേണം. ഒരുപാട് ചൂടുവെള്ളമല്ല, ഒരു മീഡിയം ചൂടുവെള്ളം, അതാണ് ഗ്ലാസ്സിലിരിക്കേണ്ടത്. നമ്മൾ എടുക്കുക. അതിനുശേഷം ഇതുപോലത്തെ ഇതുപോലത്തെ പാത്രത്തിൽ നമ്മൾ A90 എന്നുള്ളൊരു നമ്മളൊരു ഹാൻഡ് ഫീഡിങ് ആണ് ഉപയോഗിക്കുന്നത്. ആ ഹാൻഡ് ഫീഡിങ് ഈ ചൂടുവെള്ളത്തിൽ ചെറിയ രീതിയിൽ മിക്സ് ചെയ്തിട്ടാണ് വെച്ചിരിക്കുന്നത്. ഇതുപോലെ മിക്സ് ചെയ്യുക. ഇതാണ് നമ്മുടെ ഹാൻഡ് ഫീഡിങ് ചിക്ക്. ഇതിപ്പോൾ ഏകദേശം 1 മാസം ആയ ഒരു ചിക്കാണ്. അപ്പോൾ ഹാൻഡ് ഫീഡിങ് ചിക്ക് ഇതാണ്. അപ്പോൾ നമ്മൾ കൊടുക്കുന്നതാണ് ഇനി കാണിക്കുന്നത്, എങ്ങനെ ഹാൻഡ് ഫീഡ് ചെയ്യാം, നിങ്ങൾ എങ്ങനെയൊക്കെ ശ്രദ്ധിക്കണം ഹാൻഡ് ഫീഡ് ചെയ്യുമ്പോൾ എന്നുള്ളത്. ഇതിപ്പോൾ കണ്ടോ, നിങ്ങൾ ഹാൻഡ് ഫീഡ് ചോദിക്കുന്ന ഒരു വീഡിയോയാണ് ഇത്. കണ്ടോ, ഇപ്പോൾ നമ്മൾ വെച്ച് കഴിഞ്ഞാൽ, കൈ വെച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ കാണിച്ചു തരാം. കണ്ടോ, കൈ വെച്ച് കഴിഞ്ഞാൽ കണ്ടോ ഹാൻഡ് ഫീഡിങ്ങിന് വേണ്ടിയിട്ട് ചോദിക്കുന്നത് കണ്ടോ അവർ. അപ്പോൾ നല്ല വിശന്നിട്ടിരിക്കുകയാണ്. അപ്പോൾ ഹാൻഡ് ഫീഡിങ് നമ്മൾ കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഒന്നും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാണ് ഹാൻഡ് ഫീഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ശ്രദ്ധിക്കുക, നിങ്ങൾ ഒരുപാട് ശ്രദ്ധിക്കണം ഒരു ഹാൻഡ് ഫീഡിങ് ചെയ്യുമ്പോൾ. നിങ്ങൾ കൊടുക്കുമ്പോൾ അവരെ ക്രോപ്പിലേക്ക് നേരിട്ട് എത്തുന്ന രീതിയിൽ വേണം കൊടുക്കാൻ. ഇതിപ്പോൾ ഇത്തിരി വലുതായ കാരണം നേരിട്ട് ക്രോപ്പിലേക്ക് തന്നെയാണ് പോകുന്നത്. കണ്ടോ, ഇത്ര സിമ്പിൾ പരിപാടിയാണ് നമ്മൾ ക്രോപ്പ് ഇത് ചെയ്യാന്ന്, ഹാൻഡ് ഫീഡിങ് ചെയ്യാന്ന് പറയുന്നത്. വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റാണ്. ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ടേംഡ് ആയിട്ടുള്ള കിളികളെ കിട്ടും. നമ്മളായിട്ട് അത്രയും ഇണങ്ങിയിട്ടുള്ള കിളികളെ കിട്ടും. കണ്ടോ, കൊടുക്കുന്നത് കണ്ടോ. കാരണം അത്രയും സുഖമാണ്. അവരൊന്നും കളയാതെ തന്നെ അവർ ശരിക്കും ക്രോപ്പിലേക്ക് നേരിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവർ നല്ല A90 നമ്മൾ കൊടുക്കുന്നത്. A90 കൊടുക്കുന്നതുകൊണ്ട് തന്നെ ഒരു പെട്ടെന്ന് നമ്മളോട് എന്താ പറയുക, പെട്ടെന്ന് അവരൊരു വളർച്ച നിങ്ങൾക്ക് കാണാൻ പറ്റും. കണ്ടോ, ഇപ്പോൾ ക്രോപ്പ് കണ്ടോ, നിങ്ങൾ താഴ്ത്ത് നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം ക്രോപ്പ് ഫുള്ളായിക്കൊണ്ടിരിക്കുകയാണ്. ആളിങ്ങനെ ഓടി നടക്കുകയാണ്. കണ്ടോ, ആളിപ്പോൾ നമ്മുടെ അടുത്തേക്കൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ അടുത്തേക്കൊക്കെ വരും. കണ്ടോ, അവർ ഇങ്ങനെ വരും. വീണ്ടും അതുപോലെ ഒന്നും കൂടി നമ്മൾ ഹാൻഡ് ഫീഡ് ചെയ്യുകയാണ്. അപ്പോൾ ഇപ്പം ഇതുകൊണ്ട് വയറൊക്കെ നിറഞ്ഞു തുടങ്ങി. അതുകൊണ്ട് അതിനിപ്പോൾ അത്ര ഇൻട്രസ്റ്റ് ഇല്ല കഴിക്കുന്നത്. ആദ്യത്തെ രണ്ട് പ്രാവശ്യം കൊടുക്കുമ്പോഴുള്ള ഒരു സ്പീഡ് മൂന്നാമത്തെ പ്രാവശ്യം കൊടുക്കുമ്പോൾ ഉണ്ടാവില്ല. മീൻസ് അവിടെ ക്രോപ്പ് നിറഞ്ഞു എന്നാണ് അതിൻ്റെ ഏകദേശം നമ്മൾ മനസ്സിലാക്കേണ്ടത്. കണ്ടോ, അപ്പോൾ ഒന്ന് സ്പീഡ് കുറഞ്ഞിട്ടുണ്ട് അവർ കഴിക്കുന്നത്. നിങ്ങൾക്ക് കഴിഞ്ഞ അടിഭാഗം നോക്കി കഴിഞ്ഞാൽ അറിയാം ക്രോപ്പിലേത് വയറിന് അറിയിട്ടുണ്ട്. ഇത് കഴിഞ്ഞിട്ട് ക്രോപ്പ് കാണിച്ചു തരാണ്. ഇത് കണ്ടോ, ക്രോപ്പ് നിറഞ്ഞിരിക്കുന്നുണ്ട്. കണ്ടോ, അപ്പോൾ ഫുള്ളായിട്ട് ഇരുന്ന ക്രോപ്പ് ഫുള്ളായി. ഇത് നമ്മൾ എടുക്കുമ്പോൾ ഒന്നും ഉണ്ടായിരുന്നില്ല ഇതിൽ. ഇപ്പോൾ ക്രോപ്പ് നിറഞ്ഞ് നമ്മളിപ്പോൾ അവനെ വീണ്ടും അവൻ്റെ കൂട്ടിൽ വെച്ചിരിക്കുകയാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ പെട്ടെന്ന് തന്നെ അടുത്തൊരു വീഡിയോ വരുന്നതായിരിക്കും. നിങ്ങൾക്ക് ഇൻഫർമേഷൻ ആയിട്ടുള്ള ഇങ്ങനത്തെ വീഡിയോസാണ് നമ്മൾ കൂടുതൽ ചെയ്യുന്നത്. മാക്സിമം ഇൻഫർമേഷൻ തരാനുള്ള വീഡിയോ നമ്മൾ ഇടുന്നതായിരിക്കും. ഒരുപാട് ലോങ് ഒന്നും ആവില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ശരി, ഓക്കെ, ഓൾറെഡി താങ്ക് യു.